ഇന്ന് നമുക്കൊരു ഗാർലിക് പിക്കിൾ തയ്യാറാക്കാം. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ 200 ഗ്രാം വെളുത്തുള്ളിയാണ് എടുത്തിട്ടുള്ളത്. വലിയ വെളുത്തുള്ളി ആയത് കാരണം ഓരോന്നും ഞാൻ നാലായിട്ട് കട്ട് ചെയ്താണ് വെച്ചിട്ടുള്ളത്. പിന്നെ 3 പച്ചമുളകും 1 കഷ്ണം ഇഞ്ചിയും കുറച്ച് കറിവേപ്പിലയും എടുത്തിട്ടുണ്ട്. അത് 3 ചെറുതായിട്ട് കട്ട് ചെയ്താണ് വെച്ചിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളത് പിക്കിള് തയ്യാറാക്കാനുള്ള എള്ളെണ്ണയാണ്. നമ്മൾ നല്ലെണ്ണ എന്ന് പറയുന്നതാണ്. പിന്നെ വിനാഗിരി ആവശ്യമുണ്ട്. ചൂടായ പാനിലേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ 1/4 കപ്പ് ഓയിലാണ് ചേർക്കുന്നത്. പിക്കിള് തയ്യാറാക്കുമ്പം അല്പം ഓയിൽ കൂടുതൽ ഒഴിക്കുന്നതാണ് നല്ലത്. ചൂടായ ഓയിലിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയും പച്ചമുളകും ഒക്കെ ഒന്ന് വാടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ചേർക്കാം. വെളുത്തുള്ളി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. വെളുത്തുള്ളി നന്നായിട്ടൊന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർക്കാം. ഞാൻ ഇതിലേക്ക് 3 ടേബിൾസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും 1/2 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയുമാണ് ചേർക്കുന്നത്. മുളക് പൊടിയൊക്കെ ചേർക്കുന്നത് നമുക്ക് എത്ര എരിവ് വേണം എന്നനുസരിച്ച് ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ച് ചേർത്താൽ മതി. മുളക് പൊടിയുടെ പച്ചമണം മാറുന്നതുവരെ നന്നായിട്ടൊന്ന് വഴച്ചെടുക്കാം. മുളക് പൊടി പച്ചമണം ഒക്കെ മാറി നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർക്കാം. നമ്മൾ നേരത്തെ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല. 1 ടീസ്പൂൺ ഉപ്പാണ് ഞാനിവിടെ ചേർക്കുന്നത്. ആവശ്യത്തിനുള്ളത് നോക്കിയിട്ട് ചേർത്താൽ മതി. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഉലുവ പൊടിയും 1/2 ടീസ്പൂൺ കായത്തിന്റെ പൊടിയും ചേർക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് വിനാഗിരി ചേർക്കാം. ഞാനിതിലേക്ക് 1/4 കപ്പ് വിനാഗിരിയാണ് ചേർക്കുന്നത്. ഇപ്പോൾ 1/4 കപ്പ് വിനാഗിരി ചേർത്തിട്ട് അതിൻ്റെ പുളിയൊക്കെ പാകമാണോ എന്ന് നോക്കുക. വേണമെങ്കിൽ മാത്രം അല്പം കൂടി ചേർത്താൽ മതി. ഞാനിതിലേക്ക് ഒരല്പം തിളപ്പിച്ച വെള്ളം കൂടി ചേർക്കുന്നുണ്ട്. 1/2 കപ്പ് വെള്ളമാണ് ഞാൻ ചേർക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് കൂടുതൽ ഗ്രേവി വേണം എന്നുണ്ടെങ്കിൽ, അച്ചാറിന് അല്പം കൂടി ചാറ് വേണം എന്നുള്ളവരാണെങ്കിൽ വെള്ളം കുറച്ച് കൂടുതൽ ചേർത്താൽ മതി. ഞാൻ കുറച്ച് ഡ്രൈ ആയിട്ടാണ് അച്ചാറുണ്ടാക്കിയെടുക്കുന്നത്. അതുകൊണ്ട് ഞാൻ 1/2 കപ്പ് വെള്ളം മാത്രമേ ചേർക്കുന്നുള്ളൂ. ഉപ്പും പുളിയും ഒക്കെ പാകമാണോ എന്ന് നോക്കുക. അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അല്പം കൂടി ചേർക്കാം. ഇതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂൺ വിനാഗിരിയും കൂടി ചേർക്കുന്നുണ്ട്. പുളി അല്പം കുറവാണ്. ഇപ്പൊ നമ്മൾ ഇതിലേക്ക് ചേർത്തിട്ടുള്ളത് 1/4 കപ്പും 1 ടേബിൾ സ്പൂൺ വിനാഗിരിയും കൂടിയാണ്. ഇനി ഞാൻ ഇതിലേക്ക് 1 സ്പൂൺ ശർക്കര കൂടി ചേർക്കുന്നുണ്ട്. ഇതിന്റെ ഉപ്പും പുളിയും എല്ലാം ഒന്ന് ബാലൻസ് ആവുന്നതിന് വേണ്ടിയിട്ടാണ് ശർക്കര ചേർക്കുന്നത്. അത് ഓപ്ഷണലാണ്. നിങ്ങൾക്കത് ചേർക്കാൻ താല്പര്യമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. എല്ലാം കൂടി നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ ഗാർലിക് പിക്കിൾ ഇപ്പൊ റെഡി ആയിട്ടുണ്ട്. ഇനി തണുത്തതിന് ശേഷം നമുക്ക് കുപ്പിയിലേക്ക് മാറ്റാം. എപ്പോഴും അച്ചാറ് സൂക്ഷിക്കുന്നത് നല്ല ഉണങ്ങിയ കുപ്പിയിലായിരിക്കണം. ഒട്ടും നനവുണ്ടാവരുത്. അതുമാത്രമല്ല, നമ്മൾ അച്ചാറെടുക്കാൻ ഉപയോഗിക്കുന്ന സ്പൂണിലൊട്ടും നനവുണ്ടാവരുത്. അതും നന്നായിട്ട് ഉണങ്ങിയ സ്പൂൺ മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. പിന്നെ നമ്മൾ 2-3 ദിവസം ഇത് പുറത്ത് വെച്ചതിന് ശേഷം ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ കുറച്ച് നാളും കൂടി കേടാവാതെ ഇരിക്കും. ഇപ്പോൾ പിക്കിൾ നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുപ്പിയിലേക്ക് മാറ്റാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കമൻസ് ഒക്കെ ഒന്ന് അറിയിക്കുക. പുതിയൊരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.